ഗൈസ് അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്റെ നാട്ടിലെ അയൽവാസിന്റെ വീട്ടിലേക്കാണ്. അപ്പം പിന്നെ ഞാൻ ഇവിടെ നാട്ടിൽ താമസം ഉണ്ടാകുന്ന സമയത്ത് പിന്നെ നമ്മളെ അയൽവാസി വത്സരേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ വീട്ടിലേക്കാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം അവർ എന്നിരിച്ചുകഴിഞ്ഞാൽ ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ ഒരുപാട് ഉപകാരങ്ങൾ, അതായത് ഞാൻ കൈ പൊളിഞ്ഞ് ഞാനൊരു ആക്സിഡൻ്റ് ആയ സമയത്ത് പിന്നെ കൈയൊക്കെ കെട്ടിയ സമയത്തെല്ലാം ഒരുപാട് ആ വത്സരേച്ചി എന്നെ സഹായിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഒരുപാട് പിന്നെ എന്നാ പറയേണ്ട ഒരു വീട്ടുകാരെ പോലെ തന്നെ ഒരുപാട് സഹകരിച്ചതും എന്തിനും നമ്മളെ ഏത് വിഷമ ഘട്ടത്തിലും നമ്മളെ കൂടെ ഉണ്ടായ ഒരു ചേച്ചി വത്സരിച്ച്. അപ്പൊ ആ ചേച്ചിനെ വത്സരിച്ചിനെ കാണാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങള് അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. പക്ഷെ സമയം ഒരുപാട് പെയ്ത്, അപ്പൊ അവര് പറഞ്ഞു നേരത്തെ വരായിരുന്നില്ലേ, എന്തിനാ ഇത്ര പെയ്തത് എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആദ്യം ഉണ്ടായത് ഒരു ചെറിയൊരു വീടായിരുന്നു. ഇപ്പം മകൻ്റെ കല്യാണം, വത്സരേച്ചിയിലെ ഒരു മകനുണ്ട് ഉണ്ണി. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് പിന്നെ വീടൊക്കെ പിന്നെ പൊളിച്ച് പുതുതായ വലിയ ഒരു ചെറിയ ഒതുങ്ങിയൊരു വീടൊക്കെ കെട്ടി. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, വീടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഒതുങ്ങിയ വീട്. ഒരു ബെഡ്റൂം തായും മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമൊക്കെ കൊടുത്ത് നല്ല അടിപൊളി വീട്. അപ്പം ഇതാണ് ഉണ്ണിൻ്റെ പിന്നെ ബെഡ്റൂം. അപ്പം കഴിഞ്ഞ മാസം ജനുവരിയിലാണ് കല്യാണം ഉണ്ടായത്. അപ്പം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇവർ കുറേ പറഞ്ഞ് നമ്മളോട് എന്തിനാന്ന്, പിന്നെ ഈ സമയത്ത് വന്നിന് രാവിലെ വരലല്ലേ, നിങ്ങൾ സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇതാണ് ഉണ്ണി വത്സരേശ്വര മകൻ ഉണ്ണിയാണത്. അങ്ങനെ അമ്മ കുറേ വിശേഷങ്ങളൊക്കെ. അപ്പം ഉണ്ണി വന്നിട്ട് വളരെ ഉപകാരം, ഉണ്ണിയും പിന്നെ വളരെ ഉപകാരം, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി. അപ്പം ബ്ലഡ് ഡൊണേഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഉണ്ണി. ഒരുപാട് പിന്നെ ഈ പാവപ്പെട്ടവർക്കെല്ലാം ഇങ്ങനെ കണ്ടറിഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ണിയും ഉണ്ണിൻ്റെ പ്രവർത്തകരെല്ലാം കൂടിയിട്ട് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പകര് വരാനാന്ന് പറ്റാത്തുണ്ട്. അപ്പൊ ഇതാന്ന് വത്സരേച്ചി ചായ ഒക്കെ ആക്കിട്ട് ആ ചായ കുടിക്കാനാന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തായലേക്ക് പോവാം. വത്സരേച്ചിയുടെ സ്പെഷ്യൽ ചായ ഉണ്ണിരെ, ഉണ്ണിന്റെ വൈഫിന്റെ. എന്ത് പേര്? പേരെന്ത്? വൈശാലി. കൃഷ്ണേട്ടൻ ഇറങ്ങിയാതെയോ? കൃഷ്ണേട്ടൻ. ഇത് പൂജാ മുറിയാ വലത്തേക്ക്. അപ്പൊ കിച്ചൺ ഈ ഭാഗത്തേക്ക് തന്നെ ആക്കിനല്ലേ. അപ്പൊ ഇതാണ് ഉണ്ണിന്റെ പിന്നെ ഭാര്യ വൈശാലി. പക്ഷെ ശരിക്കും എടുക്കാൻ വേണ്ടിട്ട് പറ്റിയിട്ടില്ല കേട്ടാ, കുറച്ച് നാണം വൈശാലിക്ക്.